Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna. हरे कृष्णा। श्री राधा गोविंद मंदिर स्कूल बेंगलुरु श्रीमद् भागवतम स्वागतम। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाश्लाघे चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सुखानि। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिधां। हे कृष्णा करुणा सिंधु दीनबंधु जगत्पदे गोपेश गोपिका कांता राधा कांता नमस्ते। सप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय। वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं। नित्यानन्दमहं सर्वानन्दकरं वरं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणि प्रचारिणे विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तथारे कृष्णाय कृष्ण भक्ताय भक्ताय नमः। श्रील प्रभुपाद जय गुरु महाराज की जय। निताय गौर प्रेमानंद जय कृष्ण। मदेगबन्धो मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारगमद्भाग्या मदानन्दा नमोस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഇത് ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24 അധ്യായം ശ്ലോകം 43. ഓം നമോ ഭഗവതേ വാസുദേവായ. ശക്തിത്രയ സമേതായ മിദുഷേ അഹംകൃതാത്മനേ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതേ. ശക്തിത്രയ സമേതായ വിദ്വസേ അഹംകൃതാത്മനേ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതേ. ഓക്കെ, ഇതിനകത്ത് ഒന്നാമത്തെ ലൈനിൽ ചെറിയൊരു അക്ഷരത്തെറ്റുണ്ട്. ശക്തിത്രയ സമേതായ മിദുഷേ, മിദുഷേ എന്നാണുള്ളത്, മിഡു എന്നല്ല മിദുഷേ എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ള എന്നുള്ള അക്ഷരം ഇവിടെ ഇല്ല, ആ എന്നാണ് അതിന് വരിക ഉച്ചാരണം. ഓക്കെ, ശക്തിത്രയ സമേതായ വിദുഷേ അഹംകൃതാത്മനേ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതേ. അതിന്റെ വേർഡ് ടു വേർഡ് മീനിങ്ങിൽ നമുക്ക് ഇത് കാണാൻ പറ്റും. മിദുഷേ രുദ്രന് വേണ്ടി, അഹംകൃതാത്മനെ അഹംഭാവത്തിന്റെ ഉറവിടം. അപ്പൊ മിദുഷേ അഹംകൃതാത്മനെ എന്നുള്ളതാണ് ആ വേർഡ് കേട്ടോ. ശക്തിത്രയ സമേതായ മിദുഷേ അഹംകൃതാത്മനെ
ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ വിദുഷേ അഹംകൃതാത്മനേ ചേതാകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ശക്തിത്രയ സമേതായ വിദുഷേ അഹംകൃതാത്മനേ ചേതാകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഒന്നാമത്തെ ലൈനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. മാലതിശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേऽഹം കൃതാത്മനെ ചേതാബുദ്ധിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീദുഷേऽഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗിരിജ വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേऽഹം കൃതാത്മനെ ചേതാബുദ്ധിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേ അഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീദുഷേ അഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേऽഹം കൃതാത്മനെ ചേത ആഹൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേऽഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേऽഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേ അഹം കൃതാത്മനെ ചേത ആഹുതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേ അഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീഡുഷേऽഹം കൃതാത്മനെ ചേതാകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സി കെ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീദുഷേ അഹം കൃതാത്മനെ
ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മേരുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീതുഷേഖം കൃതാത്മനെ ചേതാകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീതുഷേ അഹങ്കൃതാത്മനെ ഛേദ ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ ശ്യാമ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീതുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ വിദുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസനദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഓം ഹരേ നമോ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മിഡൂഷ അഹങ്കൃതാത്മനെ ചേതമാകൂതി രൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ശക്തിദായ വിദുഷാത്മനെ ചേതാകൂതിരൂപായ നമോ വാചോ വിഭൂതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീതുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മേരുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ വിദൂഷേ അഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മിദൂഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീരുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ശക്തിത്രയ സമേതായ മീധുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തന ഭാഗത്ത് നോക്കാം. ശക്തിത്രയ, ത്രിവിധ ശക്തികൾ സമേതായ സംഭരണിക്കായി മിദുഷേ രുദ്രനു വേണ്ടി അഹങ്കൃതാത്മനെ, അഹംഭാവത്തിന്റെ ഉറവിടം, ഛേദ അറിവ്, ആകൂതി പ്രവർത്തിക്കുവാനുള്ള ആകാംക്ഷ രൂപായ രൂപത്തിനായി നമഃ എന്റെ പ്രണാമങ്ങൾ. വാചഹ ശബ്ദത്തിനെ, വിഭൂതയെ വിവിധ തരങ്ങളിലുള്ള ഐശ്വര്യങ്ങൾക്കായി. കൃത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് പ്രവൃത്തി ചെയ്യുന്നവന്റെ പരമനിയന്താവും ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളുമാകുന്നു. ആകയാൽ അങ്ങ് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്താവാകുന്നു. രുദ്രൻ എന്നറിയപ്പെടുന്ന അഹംഭാവത്തിന്റെ പരമനിയന്ത്രകനും അങ്ങാകുന്നു. അങ്ങ് ജ്ഞാനത്തിന്റെ സ്രോതസ്സും വൈദിക ശാസ്ത്രങ്ങളുടെ കർമ്മങ്ങളുമാകുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. അഹംഭാവത്തിന്റെ ആജ്ഞയ്ക്ക് കീഴിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അതിനാൽ മഹാദേവൻ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ കാരുണ്യത്തിലൂടെ മിഥ്യാഹംഭാവത്തെ പരിശുദ്ധീകരിക്കുവാൻ പരിശ്രമിക്കുന്നു. മഹാദേവൻ അഥവാ രുദ്രൻ സ്വയം മിഥ്യാഹങ്കാരത്തിന്റെ നിയന്ത്രകനാകയാൽ അദ്ദേഹം തന്റെ യഥാർത്ഥ അഹങ്കാരം ഉണർന്നു കിട്ടുന്നതിന് പരോക്ഷമായി ഭഗവാന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നു. തീർച്ചയായും രുദ്രൻ ആധ്യാത്മികമായി ഉണർവുള്ളവനാണ്. എങ്കിലും നമ്മുടെ പ്രയോജനത്തിന് വേണ്ടി അദ്ദേഹം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ജീവാത്മാവാകുന്നു എന്നതാണ് നിർവ്യക്തിഗതവാദികളുടെ അഹംബോധം. പക്ഷേ അതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ ജീവാത്മാവിന് ഭക്തിയുത സേവനം നിർവഹിക്കേണ്ടതുണ്ട്. ആയതിനാൽ മഹാദേവൻ മനസ്സിലും കർമ്മത്തിലും ഒരുപോലെ പരമോന്നതനായ ഭഗവാന്റെ ഭക്തിയുത സേവനം വേദങ്ങളുടെ അനുശാസനം അനുസരിച്ച് നിർവഹിക്കുവാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. മിഥ്യാഹങ്കാരത്തെ ശുദ്ധമാക്കാനുള്ള പ്രക്രിയ ഇതാണ്. ഛേദഃ എന്നാൽ ജ്ഞാനപൂർണം എന്നർത്ഥം. പരിപൂർണമായ ജ്ഞാനമില്ലാത്ത ഒരുവന് പരിപൂർണമായി പ്രവർത്തിക്കാൻ കഴിയില്ല. വൈദിക അനുശാസന പ്രകാരം നൽകപ്പെടുന്ന വാചഹ അഥവാ ശബ്ദസ്പന്ദനമാണ് ഈ യഥാർത്ഥ ജ്ഞാനം. ഇവിടെ വാചഹ അഥവാ സ്പന്ദനം എന്നാൽ വൈദിക സ്പന്ദനം എന്നർത്ഥം. സൃഷ്ടിയുടെ മൂലം ശബ്ദസ്പന്ദനമാണ്. അതിനാൽ ശബ്ദസ്പന്ദനം ശുദ്ധവും പവിത്രവുമായിരിക്കുന്ന പക്ഷം പരിപൂർണ ജ്ഞാനവും പരിപൂർണ കർമ്മങ്ങളും ആവിഷ്കൃതമാകും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രജപത്തിലൂടെ ഇത് സാധ്യമാകും. അപ്രകാരം വേദങ്ങളുടെ പവിത്രമായ അനുശാസനങ്ങൾക്കനുസരിച്ച് ശരീരവും മനസ്സും കർമ്മങ്ങളും പരിശുദ്ധമാക്കപ്പെടാൻ മഹാദേവൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ പരമദിവ്യ പുരുഷനായ ഭഗവാനോടാണ് പ്രാർത്ഥിക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന്റെ മനസ്സും വാക്കുകളും ഇന്ദ്രിയങ്ങളും എല്ലാം ഭക്തിയുത സേവനത്തിലേക്ക് മാത്രം തിരിയും. പ്രഭുപാദിക്ക് 44-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദർശനം നോദിദുഷൂണാം ദേഹി ഭാഗവതാർച്ചിതം രൂപം പ്രിയതമം സ്വാനം സർവേന്ദ്രിയ ഗുണാഞ്ജനം. ദർശനം നോദിദുഷൂണാം ദേഹി ഭാഗവതാർച്ചിതം രൂപം പ്രിയതമം സ്വാനാം സർവേന്ദ്രിയ ഗുണാഞ്ജനം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി ഭാരതി മാതാജി ചൊല്ലുകൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദർശനം നോദിദുക്ഷാണാം ദേഹി ഭാഗവതാർച്ചിതം രൂപം പ്രിയതമം സ്വാനാം സർവേന്ദ്രിയ ഗുണാഞ്ജനം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദർശനം നോദൃദൃശ്യാനാം ദേഹി ഭാഗവതാർച്ചിതം രൂപം പ്രിയതമം സ്വാനാം സർവേന്ദ്രിയ ഗുണാഞ്ജനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി മിശ്രി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദർശനം നോദൃക്ഷൂണാം ദേഹി ഭാഗവതാർച്ചിതം
രൂപം പ്രിയതമം സ്വാനാം സർവേന്ദ്രിയ ഗുണാഞ്ചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. രൂപ കൃഷ്ണകാന്ത ദേവദാസ് മതജി తెలుగు. हरे कृष्णा प्रणाम प्रभु जी. കൃഷ്ണ ओम नमो भगवते वासुदेवाय. दर्शनं नो दृदृक्षोणां देहि भागवदार्चिदं रूपं प्रियतमं स्वानां सर्वेन्द्रिया गुणाञ्जनं. हरे कृष्ण. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവദാസ് മതജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. नमो भगवते वासुदेवाय. दर्शनं नोदितृक्षूणां देहि भागवतार्चितं रूपं प्रियतमं स्वानां सर्वेन्द्रियगुणाञ्जनं. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ പ്രഭു. ശോഭ പ്രതി മതജി. తెలుగు. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. दर्शनं नोदितृक्षणां देहि भागवदर्चितं रूपं प्रियतमं स्वानां सर्वेन्द्रिय गुणाञ्जनं. हरे कृष्ण. ഹരേ കൃഷ്ണ. ശ്രീജാവലി മാതാജി. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. दर्शनं नो दिदृशूणां देहि भागवतार्चितं रूपं प्रियतमं स्वानां सर्वेन्द्रियगुणाञ्जनं. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. മായതീത मंगल ദേവദാസ് മതജി. తెలుగు. हरे कृष्णा प्रभु जी. प्रणाम प्रभु जी. ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय. दर्शनं नो दृक्षूणां देहि भागवदार्चितं रूपं प्रियतमं स्वानां सर्वेन्द्रिय गुणाञ्जनं. हरे कृष्णा प्रभु जी. प्रणाम. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം പകർത്തി നോക്കാം. ദർശനം കാഴ്ചപ്പാട് നമ്മുടെ ദിദൃശുണ ദർശിക്കുവാനുള്ള വാഞ്ച ദേഹി ദയവായി പ്രദർശിപ്പിക്കുക. ഭാഗവത ഭക്തന്മാർ അർച്ചിതം അവരാൽ ആരാധിക്കപ്പെട്ടതുപോലെ രൂപം പ്രിയതമം ഏറ്റവും പ്രിയപ്പെട്ട സ്വാനാം അങ്ങയുടെ ഭക്തന്മാരുടെ സർവ ഇന്ദ്രിയ എല്ലാ ഇന്ദ്രിയങ്ങളും ഗുണയോഗ്യതകൾ അഞ്ജനം വളരെ തൃപ്തികരമായ വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീയുടെ പ്രതിപാദിച്ച് എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാർ ആരാധിക്കുന്ന രൂപത്തിൽ അങ്ങയെ ദർശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങേക്ക് വേറെ അനവധി രൂപങ്ങളുണ്ട്. ഭക്തന്മാർ വിശേഷാൽ ഇഷ്ടപ്പെടുന്ന അങ്ങയുടെ രൂപം കാണുവാൻ ഞാൻ ആശിക്കുന്നു. ആ രൂപം ദർശിപ്പിക്കുവാൻ ദയവായി എന്നോട് കാരുണ്യം ഉണ്ടാവണമേ. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ആരാധിക്കപ്പെടുന്ന ആ രൂപത്തിന് മാത്രമേ ഇന്ദ്രിയങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ച് അവയെ തൃപ്തമാക്കാൻ കഴിയൂ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. പരമസത്യം സർവകാമഃ സർവഗന്ധഃ സർവരസഃ അഥവാ മറ്റു വാക്കുകൾ പറഞ്ഞാൽ രസോ വൈ സഹ എല്ലാ ആസ്വാദ്യകരമായ ബന്ധങ്ങളുടെയും ഉറവിടമാണെന്ന് ശ്രുതിയിൽ വേദമന്ത്രത്തിൽ പറയുന്നു. നമുക്ക് വിവിധ ഇന്ദ്രിയങ്ങളുണ്ട്. കാണുക, രുചിക്കുക, ശ്വസിക്കുക, സ്പർശിക്കുക മുതലായവയ്ക്കുള്ള ശക്തികൾ. ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിച്ചാൽ അവയുടെ എല്ലാ വാസനകളും സംതൃപ്തമാക്കാൻ കഴിയും. ഋഷികേന ഋഷികേശ സേവനം ഭക്തി രുച്യതേ. ഭക്തി എന്നാൽ എല്ലാ ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഭഗവാന്റെ സേവനത്തിൽ നിമഗ്നാക്കുക എന്നാണ് അർത്ഥം. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു. എങ്ങനെ തന്നെയായാലും ഈ ഭൗതികേന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനങ്ങളിൽ വ്യാപൃതമാക്കാൻ കഴിയില്ല. അതിനാൽ ഒരുവൻ എല്ലാവിധ സ്ഥാനമാനങ്ങളിൽ നിന്നും സ്വതന്ത്രനാകണം. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം. ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്ച. ഒരുവൻ എല്ലാ പദവികളിൽ നിന്നും മിഥ്യാഹങ്കാരത്തിൽ നിന്നും വിടുതൽ നേടി പരിശുദ്ധനാകണം. നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ അഭിലാഷങ്ങൾ അല്ലെങ്കിൽ താല്പര്യങ്ങൾ പരിപൂർണമായും സഫലമാകും. അതിനാൽ ഭഗവാനെ ബുദ്ധമത തത്വചിന്തകർക്കും വിശ്വാസികൾക്കും സങ്കല്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ ദർശിക്കുവാൻ മഹാദേവൻ ആഗ്രഹിച്ചു. നിർവ്യക്തിഗതവാദികൾക്കും ശൂന്യവാദികൾക്കും പരമോന്നതന്റെ രൂപം ദർശിക്കണം. ബുദ്ധക്ഷേത്രങ്ങളിൽ ബുദ്ധ ഭഗവാൻ ധ്യാനത്തിലിരിക്കുന്ന രൂപം കാണാം. പക്ഷെ വൈഷ്ണവ ക്ഷേത്രങ്ങളിലെ
വിഷ്ണു ഭഗവാന്റെ രൂപങ്ങൾ രാധാകൃഷ്ണ സീതാരാമ ലക്ഷ്മി നാരായണമാരെ ആരാധിക്കപ്പെടുന്നത് പോലെ അവ ആരാധിക്കപ്പെടുന്നില്ല. വ്യത്യസ്ത സമ്പ്രദായങ്ങൾക്കിടയിൽ വൈഷ്ണവ വിഭാഗത്തിൽ രാധാകൃഷ്ണ ലക്ഷ്മി നാരായണ രൂപങ്ങൾ ആരാധിക്കപ്പെടുന്നു. മഹാദേവൻ ആ രൂപങ്ങൾ ഭക്തന്മാർ ദർശിക്കുന്നത് പോലെ പൂർണ്ണമായും ദർശിക്കുവാൻ ആഗ്രഹിച്ചു. രൂപം പ്രിയതമം സ്വാനാം എന്ന ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുള്ള വാക്കുകൾ ഭക്തന്മാർക്ക് ഏറെ പ്രിയങ്കരമായ ആ രൂപം കാണാൻ മഹാദേവൻ ആഗ്രഹിച്ചു എന്നാണ് സൂചിപ്പിക്കുന്നത്. സ്വാനാം എന്ന പദം വിശേഷാൽ അർത്ഥവത്താണ്. കാരണം ഭക്തന്മാർ മാത്രമാണ് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന് വളരെ വളരെ പ്രിയങ്കരൻ. ജ്ഞാനികളും യോഗികളും കർമ്മികളും അത്രയ്ക്ക് പ്രിയങ്കരരല്ല. കർമ്മികൾക്ക് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്ന വിതരണക്കാരനാകണം. ജ്ഞാനികൾക്ക് അദ്ദേഹത്തെ തങ്ങൾക്ക് സമനായി കാണണം. യോഗികൾക്ക് അദ്ദേഹത്തെ അവരുടെ ഹൃദയത്തിൽ പരമാത്മാവിന്റെ ഭാഗിക പ്രാതിനിധ്യമായി കാണണം. പക്ഷെ ഭക്തന്മാർ അദ്ദേഹത്തെ സമ്പൂർണ്ണ പരിപൂർണനായി കാണാൻ ആഗ്രഹിക്കുന്നു. ബ്രഹ്മസംഹിത 5:30 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ വേണും ഗണന്തമരവിന്ദദളായ ദാശം ബർഹാവതാം സമസിതാംബുദ സുന്ദരാംഗം കന്ദർപ്പകോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. വേണും ഗണന്തമരവിന്ദദളായ ദാശം ബർഹാവതാം സമസിതാംബുജ സുന്ദരാംഗം കന്ദർപ്പകോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആദിമ ഭഗവാനും സ്വന്തം ഓടക്കുഴലിൽ നിന്നും മധുരഗാനങ്ങൾ ഉതിർക്കുന്നതിൽ അതിവിദഗ്ധനും താമരപ്പൂവിതളുകൾ പോലെ വിടർന്ന കണ്ണുകളോടുകൂടിയവനും ശിരസിൽ മയിൽ പീലി ചൂടിയവനും കാർമേഘവർണ്ണനും ദശോപലക്ഷം കാമദേവന്മാരെ വെല്ലുന്ന അദ്വിതീയ സുന്ദരനുമായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കും. ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് അല്ലെ ബ്രഹ്മസംഹിതയുള്ള വരികൾ. ഭഗവാനെ ആ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നു. പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ ഈ വർണ്ണിച്ച രീതിയിൽ, അതായത് അദ്ദേഹം തന്റെ ഭക്തന്മാർക്ക് പ്രത്യക്ഷനായ അതേ രീതിയിൽ ദർശിക്കുവാനായിരുന്നു മഹാദേവൻ ആഗ്രഹിച്ചത്. മഹാദേവൻ അദ്ദേഹത്തെ നിർവ്യക്തിഗതവാദികളുടെയോ ശൂന്യവാദികളുടെയോ രീതിയിലല്ലാതെ സമ്പൂർണ്ണ പരിപൂർണതയിൽ ദർശിക്കുവാൻ ആഗ്രഹിച്ചു എന്ന് ചുരുക്കം. ഭഗവാൻ അദ്ദേഹത്തിന്റെ നാനാരൂപങ്ങളിൽ ഏകനാകണമെങ്കിലും അദ്വൈതമച്യുതമനാദി അനന്തരൂപം. ആ ഗോപികമാരോടും ഗോപബാലകന്മാരോടുമൊപ്പം ആസ്വദിച്ചു നടന്നിരുന്ന അദ്ദേഹത്തിന്റെ യൗവനയുക്തമായ രൂപമാണ്, കിശോരമൂർത്തിയാണ് ഇന്നും ഏറ്റവും പരിപൂർണമായ രൂപം. അതിനാൽ വൈഷ്ണവർ അദ്ദേഹത്തിന്റെ വൃന്ദാവന ലീലകളുടെ രൂപത്തെ മുഖ്യ രൂപമായി അംഗീകരിക്കുന്നു. പ്രഭുപാദ് കീ ജയ്. 45-46 ശ്ലോകങ്ങളിൽ വെച്ചാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്നിഗ്ധ പ്രവർഗനശ്യാമം സർവസൗന്ദര്യ സംഗ്രഹം സർവായത ചതുർബാഹും സുജാതാരുജിനാനനം പത്മകോശപലാശാശം സുന്ദരഭ്രൂ സുനാസികം സുതിജം സുഖപോലാസ്യം സമകർണവിഭൂഷണം. സ്നിഗ്ധപ്രാവിഡഗനശ്യാമാം സർവസൗന്ദര്യ സംഗ്രഹം ചർവായത ചതുർഭുവഹും സുജാതാരുജിനാനനം പത്മകോശപലാശാശം സുന്ദരഭ്രൂ സുനാസികം സുതിജം സുഖപോലാസ്യം സമകർണവിഭൂഷണം. വർഷകാലത്ത് ഭഗവാന്റെ സൗന്ദര്യം കാർമേഘ സദൃശമാണ്. വർഷപാതം മിന്നിത്തിളങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരാവയവങ്ങളും മിന്നിത്തിളങ്ങും. തീർച്ചയായും എല്ലാ സൗന്ദര്യങ്ങളുടെയും ആകെത്തുകയാണ് അദ്ദേഹം. ഭഗവാന് 4 കരങ്ങളും കമലദളങ്ങൾ കണക്കുള്ള കണ്ണുകളോടുകൂടിയ അനുപമ സുന്ദരമായ മുഖവും മനോഹരമായ ഉയർന്ന നാസികയും മനസ്സിനെ ആകർഷിക്കുന്ന മന്ദഹാസവും മനോഹരമായ നെറ്റിയും തുല്യ മനോഹരങ്ങളും പൂർണ്ണാലങ്കൃതങ്ങളുമായ കാതുകളും. ഭാവാർത്ഥം ശ്രീപ്രഭുപാദിപ്പിച്ചേ. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്തിന് ശേഷം ആകാശത്തിൽ കാർമേഘങ്ങളെ കാണുന്നത് ആഹ്ലാദപ്രദമാണ്. ബ്രഹ്മസമിതിയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ബർഹാവതാം സമസിതാംബുജ സുന്ദരാംഗം. ഭഗവാന്റെ ശിരസിൽ ഒരു മയിൽ പിലി ചൂടിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ശരീരത്തിന് കാർമേക വർണ്ണമാണ്. സുന്ദര അല്ലെങ്കിൽ സ്നിഗ്ധ എന്ന വാക്കിനർത്ഥം വളരെ ആഹ്ലാദകരം എന്നാണ്. കന്ദർപ്പ കോടി കമനീയ, കൃഷ്ണന്റെ സൗന്ദര്യം മാത്രമേൽ ആകർഷകമായതാൽ ആകയാൽ ദശലക്ഷക്കണക്കിന് കാമദേവന്മാരുടെ സൗന്ദര്യം ഒന്നു ചേർന്നാൽ പോലും അതിന് സദൃശ്യമാകില്ല. ഭഗവാന്റെ വിഷ്ണു രൂപം സർവൈശ്വര്യപൂർണ്ണമാണ്. അതിനാൽ മഹാദേവൻ നാരായണന്റെ അഥവാ വിഷ്ണുവിന്റെ ഐശ്വര്യപൂർണമായ രൂപം ദർശിക്കുവാൻ ശ്രമിച്ചു. സാധാരണയായി ഭഗവാൻ കൃഷ്ണന്റെ ആരാധന ആരംഭിക്കുന്നത് നാരായണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ആരാധനയിലൂടെയാണ്. അതേസമയം കൃഷ്ണന്റെയും രാധയുടെയും ആരാധന വളരെ സ്വകാര്യമാണ്. ഭഗവാൻ നാരായണൻ പഞ്ചരാത്രിക വിധി പ്രകാരം അഥവാ ക്രമീകൃത തത്വങ്ങൾ പ്രകാരമാണ് ആരാധ്യാർഹനെങ്കിൽ കൃഷ്ണ ഭഗവാൻ ഭാഗവതി വിധി പ്രകാരമാണ് ആരാധിക്കപ്പെടേണ്ടത്. പാഞ്ചരാത്രിക വിധിയുടെ ക്രമീകരണ തത്വങ്ങളിലൂടെ കടന്നു പോകാതെ ആർക്കും ഭാഗവത വിധി പ്രകാരം ഭഗവാനെ ആരാധിക്കാൻ കഴിയും. വാസ്തവത്തിൽ നവഭക്തന്മാർ പാഞ്ചരാത്രിക വിധി അഥവാ നാരദ പഞ്ചരാത്രികയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ക്രമീകൃത തത്വങ്ങൾ അനുസരിച്ചാണ് ഭഗവാനെ ആരാധിക്കുന്നത്. രാധാകൃഷ്ണന്മാരെ നവഭക്തന്മാർക്ക് സമീപിക്കാനാവില്ല. അതുമൂലം ക്ഷേത്രങ്ങളിൽ ക്രമീകൃത തത്വങ്ങൾ അനുസരിച്ചുള്ള ലക്ഷ്മി നാരായണ ആരാധന നടത്തും. ക്ഷേത്രത്തിൽ ഒരു രാധാകൃഷ്ണ വിഗ്രഹം ഉണ്ടെങ്കിൽ പോലും നവഭക്തരുടെ ആരാധന ലക്ഷ്മി നാരായണ ആരാധനയായാണ് സ്വീകാര്യം. പഞ്ചരാത്രിക വിധി പ്രകാരമുള്ള ആരാധന വിധിമാർഗം എന്നും ഭാഗവത വിധികൾ അനുസരിച്ചുള്ള ആരാധന രാഗമാർഗം എന്നും വിളിക്കപ്പെടുന്നു. വൃന്ദാവന തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുള്ള ഭക്തന്മാർക്ക് വേണ്ടി വിശേഷാൽ ഉദ്ദേശിക്കപ്പെട്ടതാണ് രാഗമാർഗ തത്വങ്ങൾ. വൃന്ദാവനവാസികൾ, ഗോപികമാർ, യശോദാമാതാവ്, നന്ദമഹാരാജാവ്, ഗോപാലക ബാലന്മാർ, ഗോക്കളും മറ്റുള്ളവരും വാസ്തവത്തിൽ രാഗമാർഗ അല്ലെങ്കിൽ ഭാഗവത മാർഗ തലത്തിലാണ്. അവർ 5 അടിസ്ഥാന രസങ്ങളിൽ ഭാഗവാക്കുകളാകുന്നു: ദാസ്യം, സാക്യം, വാത്സല്യം, മാധുര്യം. ശാന്തം, ദാസ്യം, സാക്യം, വാത്സല്യം, മാധുര്യം. ഭാഗവത മാർഗത്തിൽ ഈ 5 രസങ്ങളും കാണപ്പെടുന്നുണ്ടെങ്കിലും ഭാഗവത മാർഗം വാത്സല്യം, മാധുര്യം അഥവാ പൈതൃകം, ദാമ്പത്യം എന്നിവയ്ക്കായി വിശേഷാൽ ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ്. ഇതിനു പുറമെ ഗോപാലക ബാലന്മാർ ഭഗവത് ആരാധന ആസ്വദിക്കുന്ന സാഹോദര്യ ഭാവത്തിലുള്ള ഉന്നതമായ വിപ്രലംബ സഖ്യവുമുണ്ട്. കൃഷ്ണനും ഗോപാലക ബാലന്മാരും തമ്മിൽ സൗഹൃദ ബന്ധത്തിലാണെങ്കിലും ഈ സൗഹൃദം കൃഷ്ണനും അർജുനും തമ്മിലുള്ള ഐശ്വര്യ സൗഹൃദത്തിൽ നിന്നും വ്യത്യസ്തമാണ്. കൃഷ്ണന്റെ അതിബൃഹത്തായ വിശ്വരൂപം ദർശിച്ച അർജുനൻ അതുവരെ ഭഗവാനെ ഒരു സാധാരണ സുഹൃത്തിനെ പോലെ കണക്കാക്കിയതോർത്ത് ഭയപ്പെട്ടു. അതിനാൽ അവൻ കൃഷ്ണനോട് ക്ഷമയാച്ചു. വൃന്ദാവനത്തിലെ ഗോപാലക ബാലന്മാരായ സുഹൃത്തുക്കൾ എങ്ങനെ തന്നെയായാലും ചിലപ്പോൾ കൃഷ്ണന്റെ ചുമലേറി സഞ്ചരിക്കുകവരെ ചെയ്തു. പരസ്പരം തുല്യഭാവത്തിൽ ഇടപെട്ടിരുന്ന അവർ കൃഷ്ണനോടും അതേ ഭാവത്തിലാണ് ഇടപെട്ടത്. അവർ ഒരിക്കലും കൃഷ്ണനെ ഭയപ്പെടുകയോ അദ്ദേഹത്തോട് ക്ഷമ യാചിക്കുകയോ ചെയ്തിരുന്നില്ല. അപ്രകാരം കൃഷ്ണനുമായുള്ള അവരുടെ ഭക്തിമാർഗ അല്ലെങ്കിൽ രാഗമാർഗ സൗഹൃദം വിപ്രലംബ സൗഹൃദം എന്നു പേരുള്ള ഉന്നത തലത്തിലാണ്. വൃന്ദാവനത്തിലെ രാഗമാർഗ ബന്ധങ്ങളിൽ പൈതൃക സൗഹൃദവും പൈതൃക സേവനവും ദാമ്പത്യപരമായ സേവനവും ദൃശ്യമാണ്. പാഞ്ചരാത്രിക വിധി പ്രകാരമുള്ള വിധിമാർഗത്തിന്റെ ക്രമീകൃത തത്വങ്ങൾ അനുസരിച്ച് കൃഷ്ണനെ സേവിക്കാത്ത മനസാക്ഷിയില്ലാത്ത വ്യക്തികൾ രാഗമാർഗ തത്വങ്ങളിലേക്ക് പെട്ടെന്ന് എടുത്തു ചാടാൻ ആഗ്രഹിക്കും. അത്തരം വ്യക്തികൾ സഹജീയർ എന്ന് വിളിക്കപ്പെടും. കൃഷ്ണന്റെയും ഗോപികമാരുടെയും ലീലകളെ ചില രാക്ഷസന്മാർ അവരുടെ ഭോഗാസക്തമായ സ്വഭാവത്തോട് സാദൃശ്യപ്പെടുത്തി ചിത്രീകരിക്കാറുണ്ട്. ഈ അസുരന്മാർ രാഗമാർഗ തത്വങ്ങളെ പറ്റി തോന്നിയാസത്തിലുള്ള അസംബന്ധ ഗ്രന്ഥങ്ങളും ഗാനങ്ങളും രചിക്കുന്നത് തീർച്ചയായും അവരുടെ നരകത്തിലേക്കുള്ള വഴിയാണ്. നിർഭാഗ്യവശാൽ അവർ മറ്റുള്ളവരെയും അവരുടെ മാർഗത്തിലേക്ക് താഴ്ത്തുന്നു. കൃഷ്ണാബോധത്തിലുള്ള ഭക്തന്മാർ അത്തരം അസുരന്മാരെ ഒഴിവാക്കുന്നതിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭഗവാൻ രാധാകൃഷ്ണ രൂപത്തിൽ ക്ഷേത്രത്തിൽ സന്നിഹിതനാണെങ്കിലും ഒരുവൻ അവിടെ ലക്ഷ്മി നാരായണ ആരാധനയിൽ വിധിമാർഗ തത്വങ്ങൾ കർശനമായി പാലിക്കണം. ലക്ഷ്മി നാരായണന്മാർ ഉൾപ്പെടുന്നതാണ് രാധാകൃഷ്ണന്മാർ. അതുകൊണ്ട് ഒരുവൻ ഭഗവാന് ചിട്ടപ്രകാരമുള്ള തത്വങ്ങൾ അനുസരിച്ച് ആരാധിക്കുമ്പോൾ ഭഗവാൻ ആ സേവനങ്ങൾ ലക്ഷ്മി നാരായണ രൂപത്തിൽ സ്വീകരിക്കും. രാധാകൃഷ്ണന്മാരുടെ അഥവാ ലക്ഷ്മി നാരായണന്മാരുടെ വിധി മാർഗ ആരാധനയെ പറ്റി ഭക്തിരസാമൃത സിന്ധുവിൽ പൂർണ്ണ നിർദ്ദേശങ്ങൾ നൽകി. വിധിമാർഗ ആരാധനയിൽ ഒരുവന് സംഭവിച്ചേക്കാവുന്ന 64 വിധത്തിലുള്ള അപരാധങ്ങൾ ഉണ്ടെങ്കിലും രാഗമാർഗ ആരാധനയിൽ അത്തരം അപരാധങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആ തലത്തിലുള്ള ഭക്തന്മാർ വളരെയധികം ഉണർത്തപ്പെട്ടവരായിരിക്കും.
അവിടെ അപരാധം സംഭവിക്കുന്ന പ്രശ്നമേ ഇല്ല. പക്ഷേ നമ്മൾ വിധിമാർഗ തലത്തിൽ ക്രമീകൃത തത്വങ്ങൾ പിന്തുടരുകയും അപരാധങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ ജാഗ്രവത്താകുകയും ചെയ്യാത്ത പക്ഷം നമുക്ക് പുരോഗതി ആർജിക്കാനാവില്ല. വലിയൊരു ഭാവാർത്ഥമാണ്. കൃഷ്ണന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഈ വർണ്ണനയിൽ മഹാദേവൻ ഉപയോഗിച്ചിട്ടുള്ള ചാർവായത ചതുർബാഹു സുജാത രുചിരാനനം എന്നീ വാക്കുകൾ നാരായണ ഭഗവാന്റെ അഥവാ വിഷ്ണു ഭഗവാന്റെ മനോഹരമായ ചതുർബാഹു രൂപത്തെ സൂചിപ്പിക്കുന്നു. കൃഷ്ണനെ ആരാധിക്കുന്നവർ അദ്ദേഹത്തെ സുജാത രുചിരാനനം എന്ന് വിശേഷിപ്പിക്കുന്നു. വിഷ്ണു തത്വത്തിൽ പരമോന്നതനായ സുജാത അഥവാ വിഷ്ണു ഭഗവാന്റെ മനോഹരമായ ചതുർബാഹു രൂപത്തിൽ കൃഷ്ണനെ ആരാധിക്കുന്നവർ അദ്ദേഹത്തിന്റെ സുജാത രുചിരാനനം എന്ന് വിശേഷിപ്പിക്കുന്നു. വിഷ്ണു തത്വത്തിൽ പരമോന്നതനായ ഭഗവാന്റെ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് രൂപങ്ങളുണ്ടെങ്കിലും അവയിൽ ഏറ്റവും മനോഹരം കൃഷ്ണന്റെ രൂപമാണ്. അപ്രകാരം കൃഷ്ണനെ ആരാധിക്കുന്നവർക്ക് വേണ്ടിയാണോ സുജാത രുചിരാനനം എന്ന വാക്ക് ഉപയോഗിച്ചത്? വിഷ്ണു ഭഗവാന്റെ ചതുർബാഹുക്കൾക്ക് വ്യത്യസ്ത ലക്ഷ്യങ്ങളുണ്ട്. ശംഖും താമരപ്പൂവും ഏന്തിയ കരങ്ങൾ ഭക്തന്മാരെ ഉദ്ദേശിച്ചുള്ളതാണെങ്കിൽ ചക്രവും ഗതയും ഏന്തിയ മറ്റു രണ്ട് കൈകൾ രാക്ഷസന്മാർക്ക് വേണ്ടിയാണ്. വാസ്തവത്തിൽ ശംഖോ ചക്രമോ ഗതയോ പത്മമോ എന്തു തന്നെ വഹിച്ചാലും ഭഗവാന്റെ എല്ലാ കരങ്ങളും ഒരേപോലെ മംഗളകരങ്ങളാണ്. വിഷ്ണു ഭഗവാന്റെ ഗതയായാലും ചക്രത്താലും വധിക്കപ്പെടുന്ന രാക്ഷസന്മാർ ശംഖും പത്മവും ഏന്തിയ കൈകളാൽ സംരക്ഷിക്കപ്പെടുന്ന ഭക്തന്മാരെ പോലെ തന്നെ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർത്തപ്പെടും. എങ്ങനെ തന്നെ ആയാലും ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്ന രാക്ഷസന്മാർ നിർവ്യക്തിഗത ബ്രഹ്മതേജസ്സിൽ തങ്ങും. അതേസമയം ഭക്തന്മാർ വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടും. കൃഷ്ണ ഭഗവാന്റെ ഭക്തന്മാർ ഉടൻ തന്നെ ഗോലോക വൃന്ദാവന ഗ്രഹത്തിലേക്ക് ഉയർത്തും. ഭഗവാന്റെ സൗന്ദര്യം വർഷകാലത്ത് പെയ്യുന്ന മഴയോട് ബന്ധപ്പെട്ടു. കാരണം അത് ജനങ്ങൾക്ക് സന്തോഷമുളവാക്കുന്നതാണ്. വേനൽക്കാലത്തിന്റെ കഠിനമായ ചൂടിന് ശേഷം വരുന്ന വർഷകാലം അവർ വളരെയേറെ ആസ്വദിക്കുന്നു. തീർച്ചയായും അവർ ഗ്രാമങ്ങളിലെ വസതികളിൽ നിന്നും പുറത്തു വന്ന് മഴയെ നേരിട്ട് അനുഭവിക്കുന്നു. അപ്രകാരം ഭഗവാന്റെ ശാരീരിക സവിശേഷതകൾ മഴക്കാലത്തെ മേഘങ്ങളോട് ഉപയോഗിക്കപ്പെടുന്നു. ഭക്തന്മാർ ഭഗവാന്റെ സൗന്ദര്യം ശരിക്കും ആസ്വദിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എല്ലാത്തരം സൗന്ദര്യങ്ങളുടെയും ശേഖരമാണത്. അതുകൊണ്ട് സർവ സൗന്ദര്യ സംഗ്രഹം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അത് സമ്പൂർണ്ണ സുന്ദരമാണ്, എല്ലാം പരിപൂർണം. ഈശ്വരന്റെ സൃഷ്ടി, ഈശ്വരന്റെ സൗന്ദര്യം, ഈശ്വരന്റെ ശരീര സവിശേഷതകൾ, അങ്ങനെ എല്ലാം സമ്പൂർണ്ണം. ഇവയെല്ലാം അത്രയ്ക്ക് പരിപൂർണങ്ങളാകിയാൽ ഭഗവാന്റെ സൗന്ദര്യം കാണുന്ന ഒരുവന് അപ്പോഴേ അവന്റെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നം. ഭൗതികവും ആധ്യാത്മികവുമായ ലോകങ്ങളിൽ നാനാതരം സൗന്ദര്യങ്ങളുണ്ടെന്നും അവയെല്ലാം ഭഗവാനിൽ അടങ്ങിയിട്ടുണ്ടെന്നും സർവ്വസൗന്ദര്യ എന്ന വാക്ക് ധ്വനിപ്പിക്കും. ഭൗതികവാദികൾക്കും ആത്മീയവാദികൾക്കും ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ കഴിയും. പരമോന്നതനായ ഭഗവാൻ രാക്ഷസന്മാരും ഭക്തന്മാരും ഉൾപ്പെടെ എല്ലാവരുടെയും ഭൗതികവാദികളെയും ആധ്യാത്മികവാദികളെയും ഒരുപോലെ ആകർഷിക്കുന്നതിനാൽ അദ്ദേഹം കൃഷ്ണൻ എന്ന് വിളിക്കപ്പെടുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ഭക്തന്മാരും എല്ലാവരെയും ആകർഷിക്കുന്നു. ഷഡ്ഗോസ്വാമി സ്തോത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ധീര ജനപ്രിയോ, ഗോസ്വാമിമാർക്കും ധീരന്മാർക്കും അഥവാ ഭക്തന്മാർക്കും ഭക്തന്മാർക്കും രാക്ഷസന്മാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. കൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിൽ സന്നിഹിതനായിരുന്നപ്പോൾ രാക്ഷസന്മാർക്ക് സന്തോഷം പകരുവാനായിരുന്നില്ല. എന്നാൽ 6 ഗോസ്വാമിമാർ വൃന്ദാവനത്തിൽ സന്നിഹിതരായിരുന്നപ്പോൾ അവർ രാക്ഷസന്മാർക്ക് സന്തോഷം പകരുന്നവരായിരുന്നു. അങ്ങനെയാണ് സ്വന്തം ഭക്തന്മാരോടുള്ള ഭഗവാന്റെ ഇടപെടൽ. ചില സമയങ്ങളിൽ ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് തനിക്കുള്ളതിനേക്കാൾ അംഗീകാരം നൽകും. ഉദാഹരണത്തിന് കുരുക്ഷേത്രത്തിൽ കൃഷ്ണ ഭഗവാനാണ് നിർദ്ദേശങ്ങൾ നൽകി യുദ്ധം നയിച്ചത്. എന്നിട്ടും യുദ്ധം ചെയ്തതിനുള്ള അംഗീകാരം ലഭിച്ചത് അർജുനായിരുന്നു. നിമിത്ത മാത്രം ഭവസവ്യസാജിൻ, അല്ലയോ സവ്യസാജി അർജുന, നീ വെറും ഒരു ഉപകരണമാകുന്നതേ ഉള്ളൂ എന്ന് ഭഗവത്ഗീത 11:33 പറഞ്ഞു. എല്ലാം ഭഗവാനാൽ ക്രമീകരിക്കപ്പെട്ടിരുന്നു എങ്കിലും വിജയത്തിന്റെ അംഗീകാരം അർജുനന് നൽകപ്പെട്ടു. അതുപോലെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ എല്ലാം സംഭവിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രവചനത്തിനനുസരിച്ചാണ്. പക്ഷെ അംഗീകാരം ചൈതന്യ മഹാപ്രഭുവിന്റെ ആത്മാർത്ഥതയുള്ള സേവകർക്ക് ലഭിക്കുന്നു. അപ്രകാരം ഭഗവാൻ ഇവിടെ സർവ്വ സൗന്ദര്യ സംഗ്രഹം എന്ന് വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. പ്രഭുപാദ് ജയ്. ഈ ശ്ലോകം 2 ഒരുമിച്ചാണ്. ഇതുകൂടി നമുക്ക് എടുക്കാം. അടുത്ത ക്ലാസ്സിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. 47ഉം 48ഉം ഒരുമിച്ചാണുള്ളത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രീതി പ്രഹസിതാപാംഗാം അളേകൈരൂപശോഭിതം രസത്പങ്കജ കിഞ്ചലത് ദുകൂലം മൃഷ്ടകുണ്ടലം സ്ഫുരത്കിരീടവലയാ ആരനൂപുരമേഖലം ശംഖചക്രഗദാ പദ്മാ മാലാമണ്യുക്തമർദ്ദിതമാത് പ്രീതി പ്രഹസിതാംഗാം അളകൈരൂപശോഭിതം ലസത്പങ്കജ കിഞ്ചൽക്കാതുകൂലം മൃഷ്ടകുണ്ടലം പുരത്കിരീടവലയാഹാരനൂപുരമേഖലം ശംഖചക്രഗദാ പദ്മാമാലാമാണിത്വമർദ്ദിമാത്. ഭക്തന്മാർക്ക് ഇടം കണ്ടിട്ട് പാർശ്വകടാക്ഷം നടത്തുമ്പോഴും കാരുണ്യപൂർണമായ മന്ദഹാസം ചൊരിയുമ്പോഴും ഭഗവാന്റെ മനോഹാരിത പരമശ്രേഷ്ഠമാകുന്നു. കറുത്ത ചുരുൾമുടിയുള്ള അദ്ദേഹത്തിന്റെ വസ്ത്രം കാറ്റിൽ പാറുമ്പോൾ താമരപ്പൂക്കളിൽ നിന്നും കടും മഞ്ഞ പരാഗങ്ങൾ പാറിപ്പറക്കുന്നത് പോലെ തോന്നിക്കും. ഭഗവാന്റെ തിളങ്ങുന്ന കർണകുണ്ടലങ്ങൾ, പ്രകാശിക്കുന്ന കിരീടം, വളകൾ, ഹാരങ്ങൾ, പാദസരങ്ങൾ, അരക്കച്ച, വിവിധ ആഭരണങ്ങൾ, ശംഖചക്ര ഗദാപത്മങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ മാറിലെ കൗസ്തുഭരത്നത്തിന്റെ സ്വാഭാവിക ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ കീ ജയ്. കൃഷ്ണന്റെ മന്ദഹാസത്തെയും ഒളിക്കടാക്ഷത്തെയും പരാമർശിക്കുന്ന പ്രഹസിതാപാക എന്ന വാക്ക് ഗോപികമാരോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിന് പ്രത്യേകം പ്രയോഗയോഗ്യമാണ്. ഗോപികമാരുടെ ഹൃദയങ്ങളിൽ ദാമ്പത്യരസത്തിന്റെ വികാരങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ അദ്ദേഹം എപ്പോഴും തമാശ ഭാവത്തിലായിരിക്കും. ശംഖചക്ര ഗദാപത്മങ്ങൾ ഒന്നുകിൽ അദ്ദേഹം കൈകളിലേന്തിയിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളം കൈയിൽ മുദ്രിതമായിരിക്കും. ഹസ്തരേഖ ശാസ്ത്രപ്രകാരം ശംഖ്, ചക്രം, ഗദ, താമരപ്പൂ എന്നിവകളുടെ അടയാളങ്ങൾ മഹത് വ്യക്തികളുടെ, പ്രത്യേകിച്ചും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഉള്ളം കൈയിലാണ് തെളിഞ്ഞു കാണുക. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനം എടുത്തത് 42ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വരദായകരിൽ വെച്ച് ഏറ്റവും ഉന്നതനായ വരദായകനാണ് അങ്ങ്. ഭക്താക്കളിൽ വെച്ച് ഏറ്റവും ഉന്നതനും പുരാതനും അങ്ങ് സർവ്വകാരണങ്ങളുടെയും പരമകാരണവുമാകുന്നു. കൃഷ്ണ ഭഗവാനാകിയ ലോകത്തിന്റെ എല്ലാ അഭൗതിക തത്വശാസ്ത്രങ്ങളുടെയും ഗുരുവാകുന്നു. അങ്ങ് എല്ലാ ധാർമ്മിക തത്വങ്ങളിലും മഹത്വം, പരമോന്നത മനസ്സും ഏതവസ്ഥയിലും ഒരിക്കലും സ്തംഭിക്കാത്ത ബുദ്ധിയുമുള്ളവനാകുന്നു. ആകയാൽ അങ്ങേക്ക് ഞാൻ എന്റെ പ്രണാമങ്ങൾ ആവർത്തിച്ച് സമർപ്പിക്കുന്നു. എന്താ മഹാദേവൻ പറയുന്നത്? മഹാദേവനെ എല്ലാവരും തപസ് ചെയ്യുന്നു, അല്ലെ? വരങ്ങൾ ലഭിക്കുവാനായിട്ട് തപസ് ചെയ്യുന്നു, അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു, അല്ലെ? അപ്പൊ മഹാദേവൻ ഇവിടെ പറയുന്നു, വരദായകരിൽ വെച്ചിട്ട് ഏറ്റവും ഉന്നതനായിട്ടുള്ള വരദായകനാണ്. വരങ്ങൾ നൽകുന്നതില് ഏറ്റവും നല്ല വരങ്ങൾ നൽകുന്നവൻ ആരാണ്? ഭഗവാനാണ്, കൃഷ്ണനാണെന്ന് പറയുന്നത്. ശാശ്വതമായിട്ടുള്ള വരം നൽകുന്നത് ഭഗവാൻ മാത്രം, അല്ലെ? മറ്റുള്ളവർ നൽകുന്ന വരങ്ങളൊക്കെ
ഈ ഭൗതികമായിട്ടുള്ള ലോകത്ത് തളക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. നേരത്തെ നമ്മൾ പഠിക്കേണ്ടല്ലേ, ബാബർ പറഞ്ഞു. മറ്റുള്ള ദേവീദേവന്മാരൊക്കെ എന്താണ് ചെയ്യുന്നത്? നമ്മളെ ഈ ഭൗതിക ലോകത്ത് തന്നെ തളച്ചിടാനായിട്ട് നമുക്ക് ധാരാളം സുഖസൗകര്യങ്ങളൊക്കെ നൽകുന്ന വരങ്ങളൊക്കെ നൽകും. നമ്മൾ ധാരാളം പൂജകളും മറ്റൊക്കെ ചെയ്തിട്ട് ദേവീദേവന്മാരെ ഉപദേവതമാരെ തൃപ്തിപ്പെടുത്തുമ്പോൾ അവരെന്താണ്? അവർ നമുക്ക് ധാരാളം ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങൾ അനുവദിച്ചു തരുന്നു അല്ലെ. അതെന്താണ്? അത് നമ്മളെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ആക്കാനും വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചു മരിച്ചു കൊണ്ടുപോകാനായിട്ടും കാരണമാകുന്നത് അല്ലെ. എന്നാൽ നേരത്തെ പറഞ്ഞു കൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണു ഒരിക്കലും തന്നെ ആശ്രയിച്ചിരിക്കുന്ന ഭക്തന്മാരെ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഭൗതിക ഐശ്വര്യങ്ങൾ നൽകുന്ന വരങ്ങളല്ല കൂടുതൽ നൽകുക, അവർക്ക് കൃഷ്ണഭക്തി നൽകുന്നു, ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകുന്നു അല്ലെ. അതിലൂടെ അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനും അവിടെ ശാശ്വതമായിട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്യാനും സാധിക്കുന്നു. ഇപ്പോ മഹാദേവൻ പറയുന്നത്, ഇപ്പൊ മഹാദേവനെ പ്രാർത്ഥിക്കുന്നവരൊക്കെ കാണാം ധാരാളം. നമുക്ക് കൃഷ്ണനും വേണം മഹാദേവനും വേണം, അല്ലെങ്കിൽ കൃഷ്ണനും വേണം ദേവിയും വേണം, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ ധാരാളമായിട്ട് കാണാറുണ്ട്. കൃഷ്ണാബോധത്തിലാണ്. എന്നാൽ നമുക്ക് പൂർണ്ണമായിട്ടും കൃഷ്ണനെ മാത്രം പോരാ, നമുക്ക് മറ്റുള്ള ആൾക്കാരും വേണം. അവരൊക്കെ വേണം. വൈഷ്ണവാനാമേതാ ശംഭു, ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. നമ്മൾ അവരെ ഒരിക്കലും നിന്ദിക്കേണ്ടതില്ല, അവരെ ബഹുമാനിക്കണം. എങ്ങനെ കാണണം? നമ്മള് വൈഷ്ണവരിൽ വെച്ചിട്ട് ഏറ്റവും മുഖ്യനാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അപ്പോ അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് നമുക്ക് കൃഷ്ണാബോധം നൽകുവാനായിട്ട്, കൃഷ്ണാബോധത്തിൽ വളരുവാനായിട്ട് അവരുടെ അനുഗ്രഹങ്ങൾ വേണം അല്ലെ. നമുക്കപ്പോൾ ശിവനോടായാലും ദേവിയോടൊക്കെ പ്രാർത്ഥിക്കാം, നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കണമേ, ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനും സാധിക്കണേ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വേണേ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ അവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് ജോലി വേണം, എനിക്ക് വീട് വേണം, എനിക്ക് കാറ് വേണം, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അവര് അനുവദിച്ചു തരും. നമ്മള് അതിലൊക്കെ മുഴുകിയിട്ട് ഭഗവാനെ മറന്നിവിടെ. അപ്പോ ശിവൻ പറയുന്നു, അതുകൊണ്ട് ഏറ്റവും നല്ല വരം നൽകുന്നത് ഭഗവാനാണ്. വരദായകരിൽ വെച്ചിട്ട് ഏറ്റവും ഉന്നതൻ എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. മുക്തി നൽകാൻ മറ്റാർക്കും സാധിക്കില്ല, മുക്തി നൽകാൻ മുകുന്ദന് മാത്രമേ സാധിക്കൂ. നമ്മള് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ജനിച്ചത് കൊണ്ടാണ് നമുക്ക് ധാരാളം പ്രശ്നങ്ങൾ അല്ലെ. ഇവിടെ ജനിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കാതിരിക്കാനായിട്ട് ഭഗവാന് മാത്രമേ അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കൂ അല്ലെ. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താണ് പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുമ്പോൾ പറഞ്ഞ് യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം. എന്ത് ലോകത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായി അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു, ദേവന്മാരെ ആരാധിക്കുന്നത് ദേവന്മാരുടെ ലോകത്തിൽ അല്ലെ, എന്നാൽ വീണ്ടും ഇവിടെ തന്നെ ജനിക്കേണ്ടതായിട്ട്. അപ്പൊ അങ്ങനെ പിതൃക്കളെ ആരാധിക്കുന്ന പിതൃക്കളുടെ ലോകത്തിലേക്ക് അല്ലെ. അപ്പോ യഥാർത്ഥത്തില് നമ്മളെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷിക്കാനായിട്ട് മറ്റാർക്കും തന്നെ സാധിക്കില്ല, ഭഗവാന് മാത്രമേ സാധിക്കൂ. നമുക്ക് ശാശ്വതമായിട്ടുള്ള വരം നൽകാനും ഭഗവാന് മാത്രമേ കഴിയുമെന്ന് മഹാദേവൻ പറഞ്ഞു. മഹാദേവനിൽ നിന്നും ധാരാളം വരങ്ങൾ വാങ്ങിയിട്ട് അസുരന്മാരുടെ കാര്യങ്ങൾ ഓർത്താൽ തന്നെ നമുക്ക് അതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് അറിയും മഹാദേവൻ നൽകുന്ന വരങ്ങൾക്ക് എത്രമാത്രം ശക്തി അല്ലെ. രാവണനും മറ്റുള്ള ധാരാളം അസുരന്മാർ, അവരൊക്കെ മഹാദേവന്റെ ഭക്തന്മാരാണ്. രാവണൻ മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് പാടിയിട്ടുള്ളതാണ് ആ കീർത്തനമാണ് ശങ്കരാഭരണം എന്ന് പറയുന്നത്. സ്തുതികൾ പാടിക്കൊണ്ട് മഹാദേവന്റെ വലിയ ഭക്തനായിരുന്നു. എന്നാൽ എന്താ സംഭവിച്ചത്? സാക്ഷാൽ ഭഗവാനോട് തന്നെ യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു. സീതാമാതാവിനെ കടത്തിക്കൊണ്ടു പോകുന്നു അല്ലെ. ഭഗവാൻ ഇല്ലാത്ത, നാരായണനില്ലാത്ത ലക്ഷ്മിയെ അപഹരിച്ചു, രാമചന്ദ്ര ഭഗവാൻ ഇല്ലാത്ത സീതാമാതാവിനെ അപഹരിച്ചു കൊണ്ടുപോകുകയും അല്ലെ. അതിന്റെ ഫലമായിട്ട് അവന്റെ നാശമുണ്ടാവുകയും ചെയ്തു അല്ലെ. അപ്പോൾ ശിവനിൽ നിന്ന് ഇത്രയും വലിയ വരങ്ങളൊക്കെ നേടിയിരുന്നു, എന്നാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അങ്ങനെ ധാരാളം അസുരന്മാർ, അവരൊക്കെ ശിവനിൽ നിന്നും ബ്രഹ്മാവിൽ നിന്നും ഒക്കെ വരങ്ങൾ നേടിയിട്ടുണ്ടായിരുന്നു, എന്നാൽ അവരുടെയൊക്കെ അന്ത്യം ഭഗവാന്റെ കൈകൊണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞു, ഭഗവാന്റെ കൈകൊണ്ട് മരണം സംഭവിച്ചാലും അവർക്കൊക്കെ
മോക്ഷം ലഭിക്കുന്നു. അവർക്കൊക്കെ നല്ലതാണ് ഭഗവാന്റെ കൈകൊണ്ട് മരണപ്പെട്ടാലും. അല്ലെ? അപ്പോ അസുരന്മാര് ഭഗവാനോട് അസൂയുള്ളതാണ് എങ്കിലും ഭഗവാന്റെ കാര്യം എന്താണ്? ഭഗവാന്റെ കൈകൊണ്ട് അവരൊക്കെ വധിക്കപ്പെട്ടു. അപ്പൊ ഇങ്ങനെയുള്ള വരങ്ങളൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നു, ഭഗവാന് എല്ലാം അറിയാം. പറയുന്നത്, അല്ലയോ അർജുന, പരമദൈവത പുരുഷനായ ഭഗവാൻ എന്ന നിലയിൽ മുമ്പ് സംഭവിച്ചതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇനി സംഭവിക്കാനുമായുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എല്ലാ ദിവസത്തെകളെയും എനിക്കറിയാം. പക്ഷെ എന്നെ ആർക്കും അറിയില്ല. അല്ലെ? എല്ലാവരുടെ ഹൃദയത്തിനും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. അല്ലെ? എന്നാൽ ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് എല്ലാവരും പരക്കം പായുന്നു. എല്ലാം ഭഗവാൻ അറിയാം. ഭഗവാനെ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയാം, ഇപ്പോഴും സംഭവിച്ചത് ഇനി വരാൻ പോകുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഭഗവാൻ അറിയാം. അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഭക്തന്മാർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഭക്തന്മാർ ആഗ്രഹിച്ചതായിരിക്കില്ല അവർക്ക് ലഭിക്കും. അല്ലെ? അപ്പോ ആചാര്യന്മാര് പറയുന്നു, നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താണ്? ഭഗവാന്റെ ഇഷ്ടങ്ങളാണ് നടക്കുന്നത് എന്ന് നമ്മൾ കരുതണം. ഭഗവാന് നമ്മളെക്കാളും അറിയാം ഇനി എന്താണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്. അല്ലെ? അതിനനുസരിച്ചിട്ട് ഭഗവാൻ നമുക്ക് കാര്യങ്ങൾ നീക്കിത്തരും. അപ്പോൾ ചില ആൾക്കാർ പറയും, നമ്മൾ ഇതൊക്കെ ചെയ്യുന്നു, നമ്മൾക്ക് ഒന്നും കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ഒന്നും നടക്കുന്നില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചത് നടക്കുന്നില്ല. എന്താണ്? അവിടെ ഭഗവാന്റെ ആഗ്രഹങ്ങളാണ് നടക്കുന്നത് എന്ന്. നമ്മുടെ ഈ കുറഞ്ഞ ബുദ്ധിയില് നമുക്ക് ഇപ്പോഴുള്ള കാര്യം തന്നെ ശരിയായ രീതിയിൽ വിലയിരുത്താനായിട്ട് സാധിക്കില്ല. അല്ലെ? അപ്പൊ ഭഗവാനെ നമുക്ക് ഇപ്പോഴുള്ളതും ഇനി വരാൻ പോകുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഭഗവാൻ അറിയാം. അല്ലെ? ഒരു ഭക്തന് നല്ലത് വരുന്നത് മാത്രമേ ഭഗവാൻ ആഗ്രഹിക്കുള്ളൂ, അനുവദിക്കൂ. കൃഷ്ണനെല്ലാം അറിയാം, പക്ഷെ കൃഷ്ണനാൽ അനുഗ്രഹിക്കപ്പെടാതെ കൃഷ്ണനെ ആർക്കും അറിയാൻ കഴിയില്ല. അതിനാൽ കൃഷ്ണനും അദ്ദേഹത്തിന്റെ പ്രതിനിധിക്കും അനിശ്ചയത്തിൽ സിദ്ധാമെന്ന പ്രശ്നമേറിക്കുന്ന കൃഷ്ണൻ പറയുന്നത് പരിപൂർണവും സുദൃഢവും ഭൂതവർത്തമാന ഭാവികളിലേക്ക് പ്രായോഗികമാകുന്നു. കൃഷ്ണൻ പറയുന്നത് എന്താണെന്ന് ശരിയായി മനസ്സിലാക്കുന്ന ഒരുവന് ഒരനിശ്ചിതത്വവും ഉണ്ടാകുന്നതില്ല. കൃഷ്ണാബോധ പ്രസ്ഥാനം കൃഷ്ണനാൽ പറയപ്പെട്ട ഭഗവത്ഗീത യഥാരൂപത്തിൽ അധിഷ്ഠമാണ്. ഈ പ്രസ്ഥാനത്തിൽ മുഴുകിക്കഴിയുന്ന ഒരുവനും അനിശ്ചിതത്തിന്റെ ആശങ്കയില്ല. കൃഷ്ണ ഭഗവാനെ ഇവിടെ ആശിഷാമീശ എന്ന് സംബോധന ചെയ്യപ്പെടുന്നു. മഹാവിശുദ്ധരായ വ്യക്തികൾ, മഹർഷിമാരും ദേവന്മാരും സാധാരണ ജീവസത്തകൾക്ക് അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവുള്ളവരാണ്. പക്ഷെ അതിന് പ്രതിസഹായം എന്ന നിലയിൽ അവർ പരമദൈവത പുരുഷനായ ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെടുന്നു. കൃഷ്ണനാൽ അനുഗ്രഹിക്കപ്പെടാത്ത ഒരുവനെ മറ്റാരെയും അനുഗ്രഹിക്കുവാൻ കഴിയില്ല. അപ്പോ എല്ലാ ദേവീദേവന്മാരും പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകുന്നു, വരം നൽകുന്നു. പക്ഷെ ഇതൊക്കെ ആരാണ്? ഭഗവാനാൽ അനുവദിച്ച് നൽകിയിട്ടുള്ളതാണ്. അല്ലെ? ലക്ഷ്മി ദേവി ഐശ്വര്യം നൽകുന്നു. അല്ലെ? അക്ഷയ തൃതീയക്ക് പല ആൾക്കാരെ കാണാം, അവരൊക്കെ ലക്ഷ്മി ദേവിയെ വെച്ച് ആരാധിക്കുന്നു, നാരായണൻ ഇല്ലാതെ. അപ്പൊ നാരായണനുള്ളിടത്തേ ലക്ഷ്മി ഉണ്ടാവും. അല്ലെ? ലക്ഷ്മി ചഞ്ചലമാണെന്ന് പറയും. ഒരിക്കലും സ്ഥിരമായിട്ട് ഒരിടത്തും നിൽക്കില്ല. അല്ലെ? ഓ ലക്ഷ്മി ദേവിയെ മാത്രം ആരാധിച്ചത് കൊണ്ട് ഫലമില്ല. നാരായണൻ എവിടെയാണോ ഉള്ളത് അവിടേക്ക് ലക്ഷ്മി ദേവി പോകും. അല്ലെ? ഓ ധാരാളം ആൾക്കാരെ എങ്ങനെയൊക്കെ കണ്ടു, അവരൊക്കെ അക്ഷയ തൃതീയായിട്ട് ലക്ഷ്മി ദേവിയുടെ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആരാധിക്കും. അവരുടെ അടുത്തൊന്നും നാരായണനെ എവിടെയും കാണാൻ പോയി. അപ്പൊ അങ്ങനെയല്ല. അല്ലെ? ലക്ഷ്മി നാരായണന്മാരായിട്ട് നമ്മൾ ആരാധിക്കണം. അല്ലെ? നാരായണൻ എവിടെയാണോ അവിടെയാണ് ലക്ഷ്മി ദേവി. നാരായണന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടാണ് ലക്ഷ്മി എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഭഗവാൻ നൽകിയിട്ടുള്ള വരങ്ങൾ മാത്രമേ മറ്റുള്ള ദേവീദേവന്മാർക്കൊക്കെ നൽകാനായിട്ട്. ഭഗവാൻ ഓരോരോ ആൾക്കാർക്കും ഓരോ ചുമതല നൽകിയിട്ടുള്ള ഓരോ സേവനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. അല്ലെ? സരസ്വതി ദേവിക്ക് വിദ്യ നൽകാനും ലക്ഷ്മി ദേവിക്ക് സമ്പത്തിന്റെ ചുമതലയും, അല്ലെ, ബ്രഹ്മാവിനെ സൃഷ്ടിയുടെയും, അങ്ങനെ ഓരോ ദേവീദേവന്മാർക്കും ഓരോരോ ചുമതലകൾ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഭഗവാൻ നൽകിയത് മാത്രമാണ്, അല്ലാതെ അവര് സ്വതന്ത്രരായിട്ട് അവർക്കൊന്നും തന്നെ നൽകാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ എന്തൊക്കെ നൽകിയിട്ടുണ്ടോ അത് മാത്രമേ അവർക്ക് മറ്റുള്ളവർക്കും നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ. ഹരേ കൃഷ്ണ. രണ്ട് ശ്ലോകങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഞാനത് എടുത്തതാണ് മുഴുവനായിട്ടും. ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ പ്രഭുപാദ് ഗുരു മഹാരാജ് ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ.